ഹായ്, നമസ്കാരം. സ്പൈസി കേരള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റോക്ക് സാൾട്ട്, പിങ്ക് സാൾട്ട്, ഹിമാലയൻ സാൾട്ട് എന്നീ പേരുകളിലും ഇന്ദുപ്പ് എന്ന പേരിലും അറിയപ്പെടുന്നതിനെ കുറിച്ചാണ്. റോക്ക് സാൾട്ട് പ്രധാനമായും പാകിസ്ഥാൻ, ഇന്ത്യയിലെ രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഖനികളിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ധാതു രൂപത്തിലുള്ള ഉപ്പാണ്. കടലിൽ നിന്ന് വറ്റിച്ചെടുക്കുന്ന ഉപ്പിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതിയാൽ ലഭിക്കുന്നതാണ്. ഇതിന് പിങ്ക് നിറവും പ്രത്യേക രുചിയും ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. നെഞ്ചെരിച്ചിൽ, വയറുവേദന, മലബന്ധം തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുകയും സൈനസ്, ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. മെറ്റബോളിസം വർദ്ധിപ്പിച്ച് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അയഡിൻ കുറവായതുകൊണ്ട് രക്തസമ്മർദ്ദം കൂടിയവർക്കും ഉപയോഗിക്കാം. ഉപ്പൂറ്റി വിണ്ടുകീറലിന് പരിഹാരമായി ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കാൽമുക്കി വയ്ക്കാം. ഇന്ദുപ്പ് ആലപ്പുഴ ജില്ലയിലെ സ്പൈസി കേരളം ഷോപ്പിൽ ലഭ്യമാണ്.